നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ തട്ടി കളിച്ച് മതിയായെന്ന് എനിക്ക് തോന്നുന്നു. നല്ല സ്റ്റോറിയുള്ള കഥയാണല്ലോ ചേട്ടാ, സത്യമായിരിക്കോ? സത്യം ആറ്റോമച്ചാണ്. ഈ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ ഞാൻ മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നുള്ള കാര്യം എനിക്കിപ്പോ മനസ്സിലായി. നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നില്ലേടാ. എനിക്ക് വേണ്ടി രണ്ടു വാക്ക് സംസാരിക്കാൻ ഞാൻ പറഞ്ഞ എന്റെ ബെസ്റ്റ് ഫ്രണ്ടായ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനോ, ഞാൻ പറഞ്ഞ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നോ എന്റെ ബ്രദർ എന്ന് പറഞ്ഞ ഞാൻ ബ്ലെസ്ലിയോ എനിക്ക് വേണ്ടി സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. You cheat! You bloody cheat! നീ എന്റെ ഫ്രണ്ട് ആണെന്ന് പറയാൻ പോലും I feel ashamed. ഇപ്പൊ ഞാനാണ് നടുവിൽ, എന്നെയാണ് ഇവർ രണ്ടുപേരും കൂടെ തട്ടിയിട്ട് കളിക്കുന്നത്. ഞാനതൊരു പാവയാണോ? പട്ടി ബിസ്ക്കറ്റോ? വെറുതെ എല്ലാ പെണ്ണുകാരും കുറയ്ക്കുന്നത്. എനിക്ക് എത്ര ചീത്തയായ മെസ്സേജുകൾ വരുന്നുണ്ട്, എത്ര മോശമായ കമന്റ്സുകൾ വരുന്നുണ്ട്. അല്പസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും. എനിക്ക് ഡോക്ടറിന്റെ അടുത്ത് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്, എനിക്കൊരു ചെറിയ ഇഷ്ടം എന്റെ ഉള്ളിലുണ്ട്. പക്ഷേ അത് പ്രേമാണോ എനിക്കറിയില്ല. ഉണ്ടോളം കൊണ്ടുവന്ന മുട്ട ബിരിയാണി നീ തട്ടി തെറിപ്പിച്ച് കളഞ്ഞല്ലോ കർത്താവേ. എനിക്ക് കുറച്ചും കൂടെ സമയം വേണം, എനിക്ക് മനസ്സിലാക്കാൻ കുറച്ചും കൂടെ സമയം വേണം. കോപ്പ്, നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യിപ്പിച്ചിട്ടാണ് എന്റെ വിൻ ചെയ്യിപ്പിച്ച്. അങ്ങനത്തെ നിങ്ങൾ തന്നെ ഇപ്പൊ പറയുന്നു ഞാൻ ഡിസേർവിംഗ് അല്ലാന്നുള്ളത്. ആ പറഞ്ഞവനെ കേട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും. അതുകൊണ്ട് ഞാൻ ഇപ്പൊ നിങ്ങളടുത്ത് ഒരു കാര്യം പറയാണ്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ബ്ലെസ്ലിയും ആയിട്ടുള്ള എന്റെ പേഴ്സണൽ റിലേഷൻഷിപ്പിന് അത് ഞാൻ ഇവിടെ നിർത്തണം. എന്റെ ദിൽഷ ആർമികളോട് എനിക്ക് 1000 നന്ദി പറയാനുണ്ട്. കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക.